തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ക്യാഷ് ഫ്ലോയും പ്രോഫിറ്റും ഒന്നാണെന്നുള്ളതാണ്. എന്നാൽ ക്യാഷ് ഫ്ലോയും പ്രോഫിറ്റും ഒന്നല്ല. ക്യാഷ് ഫ്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ബിസിനസ്സിലുള്ള ലിക്വിഡ് ക്യാഷ് ആണ്. അതായത് നമ്മുടെ ബിസിനസ്സിലെ ഓരോ പ്രോസസ്സിനനുസരിച്ചും നമ്മുടെ ക്യാഷിൽ വേരിയേഷൻ വരാം. ചിലപ്പോൾ പർച്ചേസ് കൂടും, റിസീവബിൾസ് കളക്ഷൻ ഉണ്ടാവും. അങ്ങനെ പറയുമ്പോൾ ക്യാഷ് ഫ്ലോയിൽ വേരിയേഷൻ ഉണ്ടാവും. പക്ഷെ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബിസിനസ്സിന്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ടുള്ള ബോട്ടം ലൈൻ ആണ്. അപ്പോൾ അതിൽ കിട്ടാനുള്ളതും കൊടുക്കാനുള്ളതും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കൊരു സംശയം വരാം, അപ്പൊ ഏതാണ് ഇമ്പോർട്ടന്റ്, ക്യാഷ് ഫ്ലോ ആണോ പ്രോഫിറ്റ് ആണോ ഇമ്പോർട്ടന്റ്? ഇങ്ങനെ ചോദിക്കുമ്പോൾ രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. നല്ല ക്യാഷ് ഫ്ലോ വേണം കമ്പനിയിൽ, അതുപോലെ തന്നെ നല്ല സോളിഡ് പൊസിഷനും ആയിരിക്കണം. പ്രോഫിറ്റിന്റെ പൊസിഷൻ സോളിഡും ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാനും പ്രോഫിറ്റ് കൂട്ടാനൊക്കെ പല സ്ട്രാറ്റജീസ് എല്ലാം അപ്ലൈ ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള ഓരോ പിറ്റ്ഫോൾസ് വരുമ്പോൾ നമുക്ക് തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവും. അങ്ങനെയുള്ള അവസരത്തിലൊക്കെ നല്ലൊരു കൺസൾട്ടന്റിനെ സമീപിക്കുന്നത് നന്നായിരിക്കും.